വെൽക്കം ടു ലുട്ടോസ് ചാനൽ. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന തന്തൂരി ചിക്കൻ ആണ്. അതും നമ്മുടെ ടെറസിന് മുകളിൽ ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റ് ഉള്ള തന്തൂരി ചിക്കൻ ആണ്. ഇത് നമ്മുടെ 50-ാമത്തെ വീഡിയോ എന്നും കൂടെ ഉള്ള സ്പെഷ്യാലിറ്റി ഉണ്ട്. ഈ 50 വീഡിയോയ്ക്കും സപ്പോർട്ട് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് ഒരുപാട് നന്ദി. അതേപോലെ തന്നെ എന്റെ ഫാമിലി ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഇത്രയും അധികം സപ്പോർട്ട് ചെയ്ത് തന്നതിന്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ തന്തൂരി ചിക്കൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ടെറസിന് മുകളിലൊരു അടുപ്പ് സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ വീട്ടിന് താഴെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ലേ, സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ടെറസിന് മുകളിൽ എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. മെയിൻ ആയിട്ട് അത് ഗ്രിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മെഷ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് ഏകദേശം 70 രൂപയായുള്ളൂ. പിന്നെ ഒരു 20 ചെങ്കലാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ബാംഗ്ലൂര് 7 രൂപയായി. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വില കുറവായിട്ട് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ കുറച്ച് കരി വേണം, കോൾ. ഇത് 1 കിലോയ്ക്ക് 50 രൂപ എന്ന് വെച്ചിട്ടാണ് വാങ്ങിച്ചത്. പിന്നെ കുറച്ച് നമുക്ക് മണ്ണ് ആവശ്യമുണ്ട്. താഴെ എന്താ പറയുക, കൂടുതലായിട്ട് തീക്കനലിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മണ്ണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് സാധാരണ മണ്ണ് മതി കേട്ടോ. അപ്പൊ ഏകദേശം ഒരു 300-350 രൂപയോളം ആയുള്ളൂ. അപ്പൊ നമുക്ക് ഇനി എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യാന്ന് നോക്കാം. അപ്പൊ നമ്മുടെ അടുപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം 12 കല്ല് എടുത്തിട്ടുണ്ട്. ആദ്യം താഴെ വെക്കാനാണ്. ആദ്യം 4 എണ്ണം വെച്ചിട്ടുണ്ട്, പിന്നെ വീണ്ടും 4 എണ്ണം, പിന്നെ വീണ്ടും ഒരു 4 എണ്ണം കൂടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം ഇതിന് മേലെ നമ്മള് മണ്ണ് അറേഞ്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ ഈ മണ്ണ് നല്ലതുപോലെ വെള്ളത്തിൽ കുഴച്ച് ഏകദേശം ഇതേപോലുള്ള ഒരു പരുവത്തിലാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിന് മേലേക്ക് ഇട്ടിട്ട് ഒരു ലെയർ ആക്കാനാണ് പോകുന്നത്. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ലെയർ ആക്കി എടുത്ത് മാറ്റാം. ഇപ്പൊ ഞാന് മണ്ണെല്ലാം ഇതേപോലെ ഒന്ന് പ്ലെയിൻ ആയിട്ടൊന്ന് പരത്തി നല്ലതുപോലെ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇതേപോലെ ഉണ്ടാവുക. അതിനുശേഷം നമ്മൾ വേറൊരു ലെയർ കട്ടും കൂടെ ചെയ്യാൻ പോവാണ്. അത് ഇങ്ങനെയാണ് വെച്ചുകൊടുക്കാൻ പോകുന്നത്. നമുക്ക് ഇവിടെ നിന്ന് വെച്ചുകൊടുക്കാം. അതേപോലെ ഈ ചുറ്റും ഒന്ന് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ ഈ കല്ലൊക്കെ ഇങ്ങനെ ചുറ്റും വെച്ചു കൊടുത്തിട്ടുണ്ട്. കാണുമ്പോ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഞാൻ നമ്മുടെ ടെറസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ മണ്ണൊക്കെ തേച്ചു കൊടുത്ത് വൃത്തിയാക്കി തെറ്റിയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വീട്ടിന്റെ ചുറ്റും തന്നെ സ്ഥലങ്ങൾ ഉണ്ടാവുമല്ലോ, അപ്പൊ താഴെ മണ്ണ് തന്നെ ആയിരിക്കും. അപ്പൊ യാതൊരു കുഴപ്പമില്ല. ഇതേപോലെ ഒന്നും തേച്ചൊന്നും കൊടുക്കണ്ട. സാധാരണ വെറുതെ വെച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതിന്റെ അകത്തേക്ക് കരി ഇട്ട് കൊടുത്തിട്ട്, അതായത് നമ്മുടെ കൽക്കരി കോൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മേലെ ഗ്രില്ല് ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ തന്തൂരി ചിക്കൻ റെഡിയാക്കി എടുക്കാം. അപ്പൊ നമുക്ക് ഇനി എങ്ങനെയാണ് ഈ തന്തൂരി ചിക്കൻ ചെയ്യാന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ തന്തൂരി ചിക്കൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 കോഴി എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ചിക്കൻ കടയിൽ പറയുകയാണെങ്കിൽ ഇതേപോലുള്ള വലിയ പീസായിട്ട് അവർ കട്ട് ചെയ്ത് തരും, തന്തൂരിക്ക് എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പോകുന്ന വെച്ചാൽ, ഒരു തന്തൂരി മസാല ഇതിന് മേലെ പെരട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്ന വെച്ചാൽ, ആദ്യം ഈ പീസസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇപ്പൊ ലെഗ് പീസാണ് എടുത്തിരിക്കുന്നത്. ലെഗ് പീസ് ഇത് ഇങ്ങനെ നല്ല ഷാർപ്പായിട്ടുള്ള കത്തി എടുത്തിട്ട് നിങ്ങളിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കട്ട് ചെയ്യാം, അതല്ലെങ്കിൽ കടയിൽ തന്നെ പറഞ്ഞ് ചെയ്യാട്ടോ. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. തന്തൂരിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് കട്ട് ചെയ്ത് തരും. ഇത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, സൂക്ഷിച്ച് കട്ട് ചെയ്യണേ. അപ്പൊ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക, എല്ലാ പീസും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഇങ്ങനെ. ഇനി നമ്മൾ ബ്രസ്റ്റ് പീസ് എങ്ങനെയാണ് കെട്ടിയേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിത് ഇങ്ങനെ എടുത്തു വെച്ചിട്ട് നമ്മളൊരു നല്ല വെയിറ്റ് ഉള്ള ഒരു സാധനം വെച്ചിട്ട് ഒന്ന് തട്ടിക്കൊടുക്കണേ. കാരണം എന്തെന്ന് വെച്ചാൽ, ദശ നല്ല കട്ടിയുള്ളതായിരിക്കും, അപ്പൊ പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചു കൊടുത്താൽ മതി, കണ്ടില്ല. അപ്പൊ ആ ബ്രസ്റ്റ് പീസ് ഒന്ന് വലുതാവുന്ന കണ്ടില്ല. അതിനുശേഷം നമുക്ക് വീണ്ടും ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കാരണം ചതഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാ പീസും ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് കാണിച്ചു തരാം. അപ്പൊ ഞാനിത് തന്തൂരിക്ക് ആവശ്യമുള്ള എല്ലാം കീറി എടുത്തിട്ടുണ്ട് കേട്ടോ ചിക്കൻ. ഇനി നമുക്ക് എന്താ ചെയ്യാൻ പോകുന്ന വെച്ചാൽ, 2 ലെമൺ ഇതേപോലെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, 1/4 സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ വീണ്ടും ഉപ്പിടും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മളിത് നമ്മുടെ ചിക്കനിലിട്ട് കുളിപ്പിക്കാൻ പോവാണ്. ഇങ്ങനെ തേച്ച് കുളിപ്പിക്കുക കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒന്ന് തേച്ച് നല്ലതുപോലെ ഒന്ന് പിടിപ്പിച്ചെടുക്കാം. ഞാനിത് ഫുൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 15 മിനിറ്റ് നമുക്കിത് മാറ്റി വയ്ക്കാം. ആ സമയത്ത് നമുക്ക് തന്തൂരിയുടെ ഒരു പേസ്റ്റ് റെഡിയാക്കാം.
നമ്മുടെ തന്തൂരി മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുറച്ച് മസാല എടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന്, പിന്നെ ജീരകം പൊടിച്ചത്, പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു അരമുറി നാരങ്ങ, പിന്നെ നല്ല കട്ട തൈര്. ഞാനിത് ഫിൽട്ടർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് കാണുമ്പോൾ അറിയാം വെള്ളം മുഴുവൻ വറ്റിച്ചെടുത്തിരിക്കുന്നതാണ്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മുടെ ഈ മസാല ബാറ്റർ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പൊ അതെങ്ങനെ ചെയ്യേണ്ടത് നോക്കാം. അപ്പൊ നമ്മുടെ തന്തൂരി മസാലയ്ക്ക് വേണ്ടി ഞാൻ ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ഫിൽട്ടർ ചെയ്ത് വെച്ചിരിക്കുന്ന തൈരാണ്, ഏകദേശം 400 ഗ്രാമോളം തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ഞാൻ ഒരു 1/2 സ്പൂൺ, ഇത് വലിയ സ്പൂണാണ്, അത് കാരണം 1/2 സ്പൂൺ അളവിൽ ഉപ്പിടുന്നത്. നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 സ്പൂൺ മുതൽ 1/2 സ്പൂൺ വരെ ഇടാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മതി, കാരണം നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 1/2 സ്പൂൺ അളവില് ജീരകം പൊടിച്ചത്, പിന്നെ ഗരം മസാല ഞാൻ 1 സ്പൂൺ അളവിൽ ഇടുന്നുണ്ട്. കുരുമുളക് പൊടി ഏകദേശം 1/4 സ്പൂണോളം ഇടുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഞാൻ 1 സ്പൂൺ ഇടുന്നുണ്ട്. മുളക് പൊടി 1/2 സ്പൂൺ ഇട്ടു. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1/2 മുറി നാരങ്ങ. ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഏത് എണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു 2 സ്പൂൺ അളവിൽ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഈ മസാല ഇപ്പൊ നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് എരിവ് വേണമെങ്കിലും അതേപോലെ തന്നെ ഉപ്പും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി, അപ്പൊ നമുക്കറിയും. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു 1/2 സ്പൂൺ അളവില് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുന്നുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. പിന്നെ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്, ഇതിൽ തികച്ച ഓപ്ഷനിലാണ്, കളർ പൊടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ ഫുഡ് കളർ ഇപ്പൊ ഞാൻ ഇവിടെ ചെറുതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ, ചെറുതായിട്ടാ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, അതല്ലെങ്കിൽ കാശ്മീരി ചില്ലി യൂസ് ചെയ്യുകയാണെങ്കിലും നല്ലതായിരിക്കും. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ സ്പൂൺ വെച്ച് വരട്ടാന്ന് വെച്ചാൽ നമുക്കത് പറ്റുന്ന കാര്യമല്ല അല്ലെ. അപ്പൊ ഞാനൊരു പൊടിക്കൈ പറഞ്ഞുതരാം. നമ്മുടെ കൈയിലേക്ക് ചെറുതായിട്ടൊന്ന് എണ്ണ ഇങ്ങനെ പരത്തണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും എരിവാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ കയ്യിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കൈ യൂസ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എരിവ് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ കയറില്ല. എന്നിട്ട് നമുക്കിത് ചിക്കനിൽ തേച്ച് പുരട്ടി കൊടുക്കാം. ഓക്കെ, നമ്മുടെ മഞ്ഞളും അതേപോലെ തന്നെ ലെമണും ഉപ്പും ഒക്കെ ഇട്ട് വെച്ചിട്ട് സോക്ക് ചെയ്ത നമ്മുടെ ചിക്കൻ കുട്ടപ്പനായി കിടക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ഈ മസാലയിലിട്ട് നമുക്കൊന്ന് പുരട്ടി എടുക്കാം. ഓക്കെ, ഓരോന്നായിട്ട് അങ്ങോട്ട് പുരട്ടി എടുക്കാം. അങ്ങനെ പിടിച്ചാൽ മതി. പിടിച്ചിട്ട് അങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി എടുത്ത് വെക്കാം. നല്ലതുപോലെ ഒന്ന് ഇറക്കി കൊടുക്കണം കേട്ടോ. ഇതെല്ലാം അവിടെ ഒന്ന് കയറുന്നത് പോലെ ഒന്ന് പുരട്ടി ഇങ്ങോട്ട് ഈ മസാല ഇങ്ങോട്ട് ആക്കിയിട്ട് ഇങ്ങനെ മാറ്റി വെച്ചാൽ മതി. ഓരോ പീസായിട്ട് ഇതേപോലെ അങ്ങനെ കുളിച്ച് കുട്ടപ്പനാക്കി കൊടുക്കാം. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. നമ്മൾ പൊരിച്ചു കഴിഞ്ഞാലും അതേപോലെ നല്ല ഭംഗിയായിരിക്കും. നമുക്കിതൊന്ന് പുരട്ടി എടുത്ത് കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ നമ്മുടെ ചിക്കനൊക്കെ മസാല പുരട്ടി നല്ല കുളിച്ച് കുട്ടപ്പനായി കിടക്കുകയാണ് കേട്ടോ. ഇത് ഏകദേശം 2 മണിക്കൂറെങ്കിലും നമ്മളിത് മാറ്റി വെക്കണം. റെഫ്രിജറേറ്റർ ഒന്നും ചെയ്യണ്ട, സാധാരണ നമ്മൾ ഒരു മൂടിയിട്ട് അടച്ചിട്ട് 2 മണിക്കൂർ അത് മാറ്റി എടുത്ത് വെക്കാം കേട്ടോ. ഇപ്പൊ നമ്മുടെ ഗ്രില്ല് ഇപ്പൊ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചു തന്ന അടുപ്പിലേക്ക് കുറച്ച് കരി ഇട്ടിട്ട് നല്ലതുപോലെ തീ കത്തിച്ച് ചൂടാക്കി എടുത്തിരിക്കുന്നു. നല്ല ചൂടുണ്ട് കേട്ടോ, കൈയൊക്കെ തൊടുമ്പോ നല്ല ചൂടാണ്. അപ്പൊ നമ്മുടെ ഹോം മെയ്ഡ് ബ്രഷ് ഉപയോഗിച്ച് ഞാനിത് ചെയ്യാൻ പോണ്. ഇത് നെയ്യ് നമ്മുടെ ബട്ടറാണ്, ബട്ടർ നമ്മളിങ്ങനെ എങ്ങനെ തേച്ച് കൊടുക്കാൻ പോവാണ്. കാരണം നമ്മൾ ഇതിലെ മേലെയാണല്ലോ ഗ്രില്ല്, കണ്ടില്ലേ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ ഇത് എങ്ങനെയാ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മുടെ വാഴയുടെ ഒരു തണ്ട് മുറിച്ചിട്ട് ഇങ്ങനെ ചെയ്തതാ കേട്ടോ. ഇതാവുമ്പോ നമുക്ക് കുറച്ച് നീളത്തിൽ ചെയ്യണേ നല്ല ചൂടുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് ശേഷം നമ്മുടെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മൾ ഇതിന് മേലെ വെച്ചിട്ട് പൊരിച്ചെടുക്കാം. ആ ചിക്കൻ നല്ല പോലെ കുട്ടപ്പനായിരിക്കും കേട്ടോ. ഏകദേശം 2-2.5 മണിക്കൂറോളം ആയി. ഞാനിപ്പോ ലെഗ് പീസുകളാണ് വെച്ചു കൊടുക്കുന്നത്. മസാല ഒന്ന് നോക്കണം കേട്ടോ, മസാല നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് വേണം വെച്ചു കൊടുക്കാൻ. അപ്പൊ ഞാൻ നമ്മൾ ഇതിന്റെ മേലെ കുറച്ച് മസാല ബാക്കി ഉണ്ടാവും. അപ്പൊ അതൊന്ന് വെറുതെ ഒന്ന് തേച്ചു കൊടുക്കുക കേട്ടോ. എവിടെയെങ്കിലും കാണുന്നവിടെ തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് തേച്ചു കൊടുക്കുക. എക്സ്ട്രാ തന്നെ ഉണ്ടാവും മസാല, നല്ല നമ്മൾ മസാലയിൽ കുളിപ്പിച്ച് കിടത്തിയതാണല്ലോ. അപ്പൊ ചൂടുണ്ട്, സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ. അപ്പൊ എന്താ പറയാ, മസാലയിലൊക്കെ പെട്ടിട്ട് ഇങ്ങനെ താഴെ ഇങ്ങനെ ഒഴുകി വീഴുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒരു ചെറുതായിട്ട് സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ ഈ തീക്കനിലൊന്ന് തണുക്കാതെ നോക്കണം. അതിന് വേണ്ടിട്ട് ഒരു വിഷറി വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അതായത് കാറ്റത്ത് ഇങ്ങനെ വീശി കൊടുക്കുക. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ.
അപ്പൊ ഞാനിത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് കഴിയുമ്പോ നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് കാണിച്ചു തരാം. ഏകദേശം 10 മിനിറ്റ് ആയിട്ടോ, ഞാനിപ്പോ 2-3 എണ്ണം മറിച്ചിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ വീണ്ടും മറിച്ചിട്ട് കഴിഞ്ഞ ശേഷം നമ്മള് കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഏകദേശം ആയി, നല്ല സ്മെല്ല് വരുന്നുണ്ട്. എന്താ നമ്മുടെ ഫ്രസ്റ്റ് പീസ് ആണ്. നമ്മളത് കുറച്ച് വേഗം സമയം എടുക്കും. അപ്പൊ നമ്മള് നല്ലപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതില് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ബട്ടർ, സാധാരണ ബട്ടർ ആണ്, ബട്ടർ ഇല്ലെങ്കിൽ സാധാരണ എണ്ണയാണെങ്കിലും തേച്ച് കൊടുക്കാം കേട്ടോ. ബട്ടർ തേച്ച് കൊടുക്കാണ്. ഇത് തിരിച്ചിട്ട് കഴിഞ്ഞ ശേഷം വീണ്ടും അപ്പുറത്തെ ഭാഗം കൂടെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. ഈ ബട്ടർ കൂടെ ആവുമ്പോ നല്ലൊരു ടേസ്റ്റ് ആണ് നമ്മുടെ തന്തൂരി ചിക്കന്. ബട്ടർ ഇങ്ങനെ മെൽട്ട് ആയിട്ട് ഇങ്ങനെ ഇറങ്ങണം. ഇപ്പൊ ഇങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞ ശേഷം ഒരു 10 മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ തന്തൂരി ചിക്കൻ ഒക്കെ നല്ല കൊഴുകൊഴുത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് മാറ്റി എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ തന്തൂരി ചിക്കൻ ഇപ്പോ നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറി. ഒട്ടും ക്ഷമയില്ല കേട്ടോ എല്ലാവർക്കും. ഇപ്പൊ ബാക്കി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും തന്നെ എല്ലാവർക്കും വായിൽ വെള്ളം ഊറുകയാണ്. അപ്പൊ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. നമുക്ക് വെന്തിട്ടുണ്ടോ എന്നൊക്കെ അറിയണമല്ലോ. അപ്പൊ അതാ നല്ല വെന്തിട്ടുണ്ട്. വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് കൊതി, എന്താ പറയാ, വായിൽ വെള്ളം ഊറി ഞാൻ കഴിച്ചോണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ആണ്. നിങ്ങൾ ഇത് എന്തായാലും ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമന്റും ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യണമെങ്കിൽ മാത്രമേ എന്റെ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വാവ്, വായത കഴിച്ചോണ്ടിരിക്കട്ടോ. നല്ല ജ്യൂസി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. താങ്ക്.